ഹായ് അസ്സലാമു അലൈക്കും. റംദാൻ മുബാറക്. ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇഫ്താർ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളായാലും വലിയവരായാലും എല്ലാവർക്കും ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കണേ. എന്നാലുള്ളൂ ഞാൻ ഇടുന്നുള്ള വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കോളിഫ്ലവർ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ഇതിൻ്റെ തണ്ടുകളൊന്നും ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കളയാം. ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതേ സൈസിലാക്കിയിട്ട് ഓരോന്നും കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഉപ്പ് വെള്ളത്തിലാണ് വാഷ് ചെയ്തെടുക്കുന്നത്. കോളിഫ്ലവർ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു ചെറിയൊരു ബാറ്റർ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്, റൈസ് പൗഡർ. അതേ അളവിൽ തന്നെ നമുക്ക് മൈദയും എടുക്കാം, 2 ടേബിൾ സ്പൂൺ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ളത് കുരുമുളകാണ്. അതും 1 സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മാവ് തയ്യാറാക്കണം. കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഇതുപോലെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മാവ് റെഡിയാക്കാം. അപ്പോൾ ഇതേ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ട് ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് വേണ്ടത് 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് കുരുമുളകാണ്. അതൊരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് കാശ്മീരി പൗഡറും കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടായിരുന്നു. അതും ഒരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, ആവശ്യമില്ല ചേർക്കണമെന്ന്. ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് ഉപ്പിടുന്ന സമയത്ത് ശ്രദ്ധിച്ച് വേണം ഉപ്പിടാൻ. ഇത് നല്ല ഉപ്പുണ്ടാവും ചാറ്റ് മസാല. അപ്പോൾ ഒത്തിരി ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കോളിഫ്ലവറും മസാലയൊക്കെ ചേർത്തിട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യമുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. അതും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. ആദ്യം ഉണ്ടാക്കി വെച്ച ബാറ്റർ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവറും ബ്രെഡ് ക്രംസും. ഒരു കോളിഫ്ലവർ എടുക്കുക. എന്നിട്ട് ഈ ബാറ്ററിൽ മുക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ എല്ലാതും ഇതുപോലെ ചെയ്തെടുക്കാം. ഈ രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമ്മുടെ കോളിഫ്ലവറൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാതും ഇതുപോലെ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റൗവിലൊരു കടായി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. ഇനി നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഇതുപോലെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. കളറ് മാറി വന്നാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നുകൂടി കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ കോളിഫ്ലവർ വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഇഫ്താർ സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോക്ക് ഒന്ന് കാണുക. ഇതുപോലത്തെ റെസിപ്പീസിനായിട്ട് റിജിനസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ, താങ്ക് യു.